ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ: മികച്ച സിനിമ റോക്കറ്റ്രി ദി നമ്പി എഫക്റ്റ്, മികച്ച നടൻ അല്ലു അർജുൻ പുഷ്പ എന്ന സിനിമയ്ക്ക്, മികച്ച നടി ആലിയ ഭട്ട് കൃതി സനൻ, ആലിയ ഭട്ടിന് ഗംഗൂബായ് കത്തിയവാടി എന്ന സിനിമയ്ക്കും കൃതി സനന് മിമി എന്ന സിനിമയ്ക്കും, മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ ഗോദാവരി ദ ഹോളി വാട്ടർ മറാത്തി ചിത്രമാണ്, മികച്ച പരസ്യചിത്രമായി തിരഞ്ഞെടുത്തത് ആവാസവ്യൂഹം, മികച്ച തിരക്കഥാകൃത്ത് ഷാഹി കബീർ നായാട്ട് എന്ന സിനിമയിലെ, മികച്ച മലയാള സിനിമയായി ഹോമും, പ്രത്യേക ജൂറി പരാമർശം ഇന്ദ്രൻസ്, ഹോമിലെ അഭിനയത്തിന് ഇന്ദ്രൻസിന് മികച്ച ജൂറി പരാമർശം ലഭിച്ചു. നവാഗത സംവിധായകൻ്റെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മേപ്പടിയാൻ വിഷ്ണു മോഹൻ, മികച്ച ജനപ്രിയ ചിത്രം RRR, ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം ലഭിച്ചത് ദ കാശ്മീർ ഫയൽസ് എന്ന സിനിമയ്ക്ക്.